നമസ്കാരം കണ്ണൂർ സിപിഎം സമവാക്യങ്ങളിൽ പുതിയ മാറ്റം ഇനി ഇപി ജയരാജനും പി ജയരാജനും ഒരുമിച്ച് നീങ്ങും കണ്ണൂർ രാഷ്ട്രീയത്തിൽ പിടിമുറുക്കാനാണ് ജയരാജന്മാരുടെ നീക്കം വൈദേഗം റിസോർട്ട് വിവാദത്തിൽ തനിക്കെതിരായ പരാതിക്ക് പിന്നിൽ പി ജയരാജൻ അല്ലെന്ന് ഇടതുമുന്നണി കൺവീനർ ഇപി ജയരാജൻ പ്രതികരിച്ചത് മഞ്ഞുരുകലിന്റെ സൂചന ഏഷ്യൻ ന്യൂസിലാണ് ഇക്കാര്യങ്ങൾ ജയരാജൻ പറഞ്ഞത് സിപിഎം സൈബർ ആക്രമണം ഏഷ്യൻ ന്യൂസിനെതിരെ സജീവമാണ് ഇതിനിടെയാണ് ഇപിയുടെ അഭിമുഖം ചാനലിലെത്തിയത് പാർട്ടിക്കകത്ത് ഒരു പരാതിയും ഉയർന്നില്ല प्रश्न पार्टी शक्ति आगे प्रश्न सम्मेलन तमिल परस्पर वेरुक जयराजन विवाद मंत्री वकुपे नोकीवर विवाद മുഖ്യമന്ത്രിക്കെതിരായ വിമാനത്തിലെ പ്രതിഷേധത്തെ പ്രതിരോധിച്ചത് മുഖ്യമന്ത്രി ആക്രമിക്കാൻ വന്നതുകൊണ്ടാണ് സെക്യൂരിറ്റി ഉണ്ട് എന്ന് കരുതി പിബി അംഗമായ മുഖ്യമന്ത്രി ആക്രമിക്കാൻ വരുന്നത് കൈയും കെട്ടി നോക്കി നിൽക്കുമ്പോൾ താൻ ഇത്തരം സംഭവമുണ്ടെങ്കിൽ ഇനിയും പ്രതിരോധിക്കും എൻ്റെ കൺമുന്നിൽ വെച്ച് പാർട്ടി സഖാക്കളെ ആക്രമിച്ചാൽ നോക്കി നിൽക്കില്ല അതിനി ബോംബാക്രമണമായാലും വെടിവെപ്പായാലും തരക്കേടില്ലെന്ന് മീപി പറയുന്നു കേരളത്തിൽ മാധ്യമപ്രവർത്തനത്തിന് നേരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു പോലീസിനെ കിട്ടിയ പരാതിയിൽ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾക്കെതിരെ കേസെടുത്തത് മാത്രമാണ് ഗൂഢാലോചന പറഞ്ഞിരിക്കുന്നത് ഒരു പരാതിയിലാണ് ആ പരാതി അന്വേഷിച്ച് അടിസ്ഥാനമില്ലെങ്കിൽ പിന്നെ കേസ് ഉണ്ടാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു അതേസമയം പിണറായി വിജയൻ പാർട്ടിയിൽ പിടിമുറുക്കുമ്പോൾ ജയരാജന്മാർ ഒതുക്കപ്പെടുന്നു എന്ന തരത്തിലുള്ള ആക്ഷേപം നേരത്തെ ഉയർന്നിരുന്നു പ്രത്യേകിച്ച് പി ജയരാജൻ ഒതുക്കപ്പെടുകയാണ് എന്ന തരത്തിൽ ആക്ഷേപം നിരവധി തവണയാണ് ഉയർന്നിരുന്നത് പാർട്ടിക്ക് മേലെയല്ല ഒരു നേതാവും എന്നായിരുന്നു പിണറായിയുടെ പക്ഷം അതുകൊണ്ട് തന്നെ പി ജയരാജനെ പുകഴ്ത്തുന്നവരെ കൂച്ചുവിലങ്ങിട്ട് നിർത്താൻ ശ്രമിച്ചിരുന്നു അതേ പിണറായി തന്നെ പുകഴ്ത്തുന്ന തിരുവാതിരപ്പാട്ട് വന്നപ്പോഴും മിണ്ടിയില്ല എന്തായാലും ഇത്തരം ആക്ഷേപങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ പി ജെയും ഇ പിയും ഒരുമിച്ച് മുന്നോട്ട് നീങ്ങുമെന്ന റിപ്പോർട്ട് വരുന്നത്